ternary. That's why we have three dry burettes. We have one water, one chloroform, one acetic acid, glacial acetic acid. That's why we have to dry boiling tube. In boiling tube, we have 16 acetic acid, 4 chloroform. We have water against it, titrate until turbidity forms. That turbidity forms is the point. That is note. That is 3 empty bottles. Pre-weighted. This is 3. That's why you use a graduate pipette to use 2 ml water, 2 ml acetic acid, 2 ml chloroform. And 2 ml with the pinny weight. That's why you use density. You can use a dry boiling tube stirrer and cork. That's why you use a beaker and use a pre-weighted. You can use an unknown solution. That's why you use a weight. You can use a density. You can use a experimental part kaiyinu ini namaku calculation part ilekku nokkam. First column il namaku volume of H2O aanu. Ee volume of H2O ennu parayunnathu namaku etra ml water add cheyyumbol aanu turbidity appear cheyyunnathu. Aa volume aa waterinte volume aanu volume of H2O. Adutha column il volume of chloroform, volume of acetic acid. Adutha column il weight of H2O. Ee weight of H2O evidanannu kittunnu chittengil nammal experimental nammal cheyidirunnu 2 ml water nammal graduate pipette vechittu oru pre-weighed weighing bottle like amla add edu nitta adinde weight eduthu appo ee rendu weight difference kitti kanyal namaku weight of H2O kitti adu vadi namaku density calculate cheyam using the equation mass by volume appo adennu namaku density kitti aa density into volume ee density ubayichitte density into volume ubayichittu namaku weight of H2O aanam adu pol thanne namaku ide method il ubayichittu thanne namala density of CH3 density of COH um kandupidichirunnu adu aa value ubayichittu ee volume tinde value ubayichittu namale weight of CH3 COH um weight of chloroform um kandathi in namaku total adutha kolathil total weight aanu total weight pinne weight percentage of H2O weight percentage of H2O nu parayunnathu weight of water divided by total weight in 100 vechittu namaku weight percentage of water aanu adu pole thana weight percentage of chloroform and weight percentage of acetic acid appo ithrayum portion kani procedure repeat cheya nammal aadyam nammal boiling tube il 4 ml chloroform eduthu 16 ml acetic acid eduthu procedure cheythu turbidity appear cheyanulla water inde volume nokki adu pole thanne adutathayittu 6 ml chloroform um 14 ml acetic acid um turbidity varanulla water inde alavu nokki adhe pole nammal ingane repeat cheythu kondirikka procedure ini namaku unknown aanu cheyyallathu unknown il namaku nammal nerathe preview cheyidittittulla boiling tube ilekku namaku 20 ml aayirikkum unknown thennittundava aa unknown ilekkum turbidity appear cheyanaya volume of water nammal note cheya നമ്മൾ പ്രീവേ ചെയ്തു വെച്ചിട്ടുള്ളതാണ് അൺനോൺ തന്നതിന് ശേഷം നമ്മൾ വെയിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ഓഫ് അൺനോൺ കിട്ടി അത് വെച്ചിട്ട് നമുക്ക് ഡെൻസിറ്റി അൺനോണിന്റെ ഡെൻസിറ്റി കാണാം മാസ് ബൈ വോളിയം എന്നുള്ള ഇക്വേഷൻ വെച്ചിട്ട് എന്നിട്ട് നമുക്ക് ഇതിലേക്ക് എത്ര വോളിയം ഓഫ് വാട്ടർ ആണ് നമ്മൾ ആഡ് ചെയ്തതെന്ന് നോട്ട് ചെയ്തു എന്നിട്ട് നമുക്ക് ഡെൻസിറ്റി ഓഫ് വാട്ടർ നമുക്ക് അറിയാം നേരത്തെ നമ്മൾ കണ്ടുപിടിച്ചതാണ് അതൊന്ന് നമുക്ക് വെയിറ്റ് ഓഫ് വാട്ടർ എങ്ങനെ കണ്ടെത്താം ഡെൻസിറ്റി ഇൻറ്റു വോളിയം വെച്ചിട്ട് വെയിറ്റ് ഓഫ് വാട്ടർ അതായത് അൺനോണിലെ വെയിറ്റ് ഓഫ് വാട്ടർ കണ്ടെത്തി ഇനി അൺനോണിലെ വെയിറ്റ് പെർസെൻറ്റേജ് ഓഫ് വാട്ടർ കാണണം വെയിറ്റ് പെർസെൻറ്റേജ് ഓഫ് വാട്ടർ കാണാൻ വേണ്ടി അൺനോണിലെ വാട്ടറിൻ്റെ വെയിറ്റ് ഡിവൈഡഡ് ബൈ ടോട്ടൽ അൺനോണിൻ്റെ വെയിറ്റ് ഇട്ടറിൻ്റെ വെയിറ്റ് ഇൻറ്റു 100 ചെയ്തിട്ടുണ്ടെങ്കിൽ വെയിറ്റ് പെർസെൻറ്റേജ് ഓഫ് വാട്ടർ നമുക്ക് കിട്ടി ഈ വെയിറ്റ് പെർസെൻറ്റേജ് നമുക്ക് ട്രയാങ്കുലർ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്തിട്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മുടെ ക്ലോറോഫോമിൻ്റെ ആക്സസിലേക്കും അസറ്റിക് ആസിഡിൻ്റെ ആക്സസിലേക്കും എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റ് പെർസെൻറ്റേജ് കൂടി നമുക്ക് കിട്ടും അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഒരു ട്രയാങ്കുലർ ഗ്രാഫ് പ്ലോട്ട് ചെയ്യുന്നതെന്ന് നോക്കാം നമ്മൾ ട്രയാങ്കുലർ ഗ്രാഫ് പ്ലോട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 കമ്പോണൻ്റ് സിസ്റ്റത്തിൽ എങ്ങനെ 3 കമ്പോണൻ്റ് ഒരുമിച്ച് ഒരു സാധാ ഗ്രാഫിൽ ഫേസ് റൂൾ ഉപയോഗിച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാൻ കഴിയില്ല അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു
ട്രയാങ്കുലർ ഗ്രാഫിൽ വെയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ടേംസിലാണ് നമ്മൾ ഗ്രാഫ് പ്ലോട്ട് ചെയ്യുന്നത്. അതെന്നാണ് നമ്മൾ പെർസെൻറ്റേജ് അൺനോണ്ട് കോം പെർസെൻറ്റേജ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ട്രയാങ്കുലർ ഗ്രാഫ് കൺസ്ട്രക്ട് ചെയ്യുന്നത് നോക്കാം. ഇതാണ് നമ്മളെ ട്രയാങ്കുലർ ഗ്രാഫ്. അപ്പം നമുക്ക് ഞാനൊരു എക്സാമ്പിൾ പറയാണ്. നമുക്ക് വെയ്റ്റ് പെർസെൻറ്റേജ് ഓഫ് എച്ച് ടു ഒ സി എച്ച് സി എൽ ത്രീ അസറ്റിക് ആസിഡ് ആണ് ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ എച്ച് ടു ഒയുടെ വെയ്റ്റ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 33.9 ആണ്. അതിന് അപ്രോക്സിമേറ്റ്ലി 34 ആയിട്ട് എടുക്കുകയാണ്. പിന്നെ സി എച്ച് സി എൽ ത്രീയുടെ 15.7 ആണ്, ഞാൻ 16 ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്കത് പ്ലോട്ട് ചെയ്യണം. അപ്പോൾ ഇതൊരു ഇക്വലേറ്ററൽ ട്രയാങ്കിൾ അല്ലേ. അപ്പോൾ ഈ എച്ച് ടു ഒ നമ്മളിവിടെ ഒരു സൈഡിൽ മാർക്ക് ചെയ്തു, ഇവിടെ അസറ്റിക് ആസിഡ്, ഇവിടെ സി എസ് സി എൽ ത്രീ. അപ്പോൾ എച്ച് ടു ഒ നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത് വെച്ചാൽ, എച്ച് ടു ഒയുടെ ഈ ഒരു വെർട്ടെക്സ് ഉണ്ടല്ലോ, അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ബേസ്, ഈ ബേസിൽ നിന്നാണ് ഈ എച്ച് ടു ഒൻ്റെ വാല്യൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ബേസിൻ്റെ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനാണ് എച്ച് ടു ഒൻ്റെ സീറോ. തൊട്ടടുത്ത ലൈൻ നമ്മുടെ ഗ്രാഫ് പ്രകാരം 5 ആണ്, എച്ച് ടു ഒൻ്റെ 5 ആണ്. പിന്നുള്ള ലൈൻ, ഈ മൊത്തം ലൈനാണ് നോക്കുന്നത്, പിന്നുള്ളത് റെപ്രസെൻ്റ് ചെയ്യുന്നത് 10 ആണ്, പിന്നുള്ളത് 15, 20, 25, അങ്ങനെ പോകും. അതാണ് എച്ച് ടു ഒയുടെ. പിന്നെ സി എച്ച് സി എൽ ത്രീ നോക്കുകയാണെങ്കിലും നമ്മൾ ബേസിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ആ വീഡിയോയിൽ ഇങ്ങനെയാണ് ബേസ് ഇവിടെ നിന്നും വെർട്ടെക്സ് നിന്നും ഈ വെർട്ടെക്സ് നിന്നും സ്റ്റാർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ ആ വീഡിയോയിൽ ഞാൻ കണ്ടത് ബേസ് നിന്ന് സ്റ്റാർട്ട് ചെയ്യണതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇപ്പോൾ സി എച്ച് സി എൽ ത്രീ നോക്കുകയാണെങ്കിൽ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, അതാണ് അതിൻ്റെ സീറോ. തൊട്ടടുത്ത ലൈന് 5, 10, 15, അങ്ങനെ പോകും. അപ്പോൾ നമ്മളൊരു പോയിന്റ് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ആദ്യത്തെ പോയിന്റ് 33.9 ആണ്, അപ്രോക്സിമേറ്റ്ലി 34 എടുത്തു, 15.7 ഞാൻ 16 എടുത്തു. അപ്പം വാട്ടർ 34 സി എച്ച് സി എൽ ത്രീ 15 മാർക്ക് ചെയ്യണം. അപ്പോൾ വാട്ടർ 33 എന്ന് പറഞ്ഞാൽ വാട്ടറിൻ്റെ ബേസിന് തുടങ്ങിയിട്ട് ഇതാ 0, 10, 20, 30, 35, 34 റേഞ്ച് ഈ ഒരു ലൈനല്ലേ. അതും പിന്നെ നമുക്ക് അടുത്ത വേണ്ടത് സി എച്ച് സി എൽ ത്രീയുടെ 15 ആണല്ലോ. അപ്പോൾ സി എച്ച് സി എൽ ത്രീയുടെ 15 എന്ന് പറയുമ്പം ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇതല്ലേ 15, സി എച്ച് സി എൽ ത്രീയുടെ 15 ഏകദേശം ഇവിടെ വരും. അപ്പോൾ ആ രണ്ട് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച ലൈനും ഇപ്പോൾ കണ്ടുപിടിച്ച ലൈനും ഉണ്ടല്ലോ, അത് രണ്ടും കൂടെ കോയിൻസൈഡ് ചെയ്യുന്ന പോയിന്റാണ് നമ്മുടെ ഈ പോയിന്റ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും രണ്ടെണ്ണം നോക്കിയാൽ മതി, എച്ച് ടു ഒയും സി എച്ച് സി എൽ ത്രീയും നോക്കിയൊരു പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് സി എച്ച് ത്രീ സി ഒ എച്ചിൻ്റെയും നമുക്ക് ഉദ്ദേശിച്ച വാല്യൂവിന് ഏകദേശം അടുത്ത വാല്യൂ തന്നെയാണ് ആ പോയിന്റ് കിടക്കുക. അതായത് ഇപ്പോൾ ഞാൻ 34 16 അടയാളപ്പെടുത്തിയാൽ എനിക്ക് ഇവിടെ 50 ആണ് കിട്ടിയത് അസറ്റിക് ആസിഡിന്റെ. അപ്പോൾ അസറ്റിക് ആസിഡ് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റ് നോക്കുകയാണെങ്കിൽ അസറ്റിക് ആസിഡിന് കറസ്പോണ്ടിങ് ആയിട്ടും 50 സംതിങ് തന്നെയാണ് കിട്ടുക. അപ്പം നമ്മൾ ഏതെങ്കിലും രണ്ടെണ്ണം വെച്ചിട്ട് ചെയ്താൽ മതി, മൂന്നാമത്തെ ഓട്ടോമാറ്റിക് ആയിട്ട് ഓക്കെ ആയിക്കോളും. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ കിട്ടിയത് എന്താണ്, വെയ്റ്റ് പെർസെൻറ്റേജ് ഓഫ് വാട്ടർ. വെയ്റ്റ് പെർസെൻറ്റേജ് ഓഫ് വാട്ടർ നമുക്ക് അണ്ണോളിൽ കിട്ടിയത് 12.82 ആണ്. അപ്പോൾ ആ 12.82 നമ്മൾ വെയ്റ്റ് പെർസെൻറ്റേജ് ഓഫ് വാട്ടർ നമ്മൾ പ്ലോട്ട് ചെയ്യുക. ഇതാണല്ലോ നമ്മുടെ വാട്ടറിൻ്റെ ആക്സ്, ഇവിടെയാണ് വാട്ടറിൻ്റെ വെർട്ടെക്സ്, ഇതാണ് നമ്മുടെ വാട്ടറിൻ്റെ ആക്സസ്. നമുക്ക് എത്രയാണ് കിട്ടിയത്, 12.87 ആണ്. അത് അപ്രോക്സിമേറ്റ്ലി 13 ആയിട്ട് പ്ലോട്ട് ചെയ്തിട്ട് നമ്മൾ വരയ്ക്കുമ്പം ഈ നമ്മുടെ നേരത്തെ പ്ലോട്ട് ചെയ്ത ഗ്രാഫ് പ്ലോട്ട് ചെയ്ത് വെച്ചല്ലോ, ഓരോരോ പോയിന്റും മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഗ്രാഫ് പ്ലോട്ട് ചെയ്ത ഗ്രാഫാണ് ഇത്. ഒരു കർവ് ഷേപ്ഡ് ഗ്രാഫാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ 12.87 ഉള്ളത് നമ്മൾ ഗ്രാഫിലേക്ക് വരച്ചു. എന്നിട്ട് നമ്മൾ ഇതാ ഈ പോയിന്റിലാണ് അത് ഇൻ്റർസെക്റ്റ് ചെയ്തത് ഗ്രാഫിൻ്റെ. എന്നിട്ട് അത് നമ്മൾ നമ്മുടെ ഏതൊക്കെ ആക്സിസിലേക്ക്, ക്ലോറോഫോമിൻ്റെ, അത് നമ്മൾ സി എച്ച് സി എൽ ത്രീൻ്റെ ആക്സിസിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയാണ് വെയിറ്റ് പെർസെൻറ്റേജ് എന്ന് കിട്ടും. അതായത് ഇവിടെ 41 ആണ് സി എച്ച് സി എൽ ത്രീ നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെ അസറ്റിക് ആസിഡിൻ്റെയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അസറ്റിക് ആസിഡിൻ്റെ വെയിറ്റ് പെർസെൻറ്റേജും കിട്ടും. നമുക്ക് ഗ്രാഫിൽ നിന്ന് കിട്ടിയിട്ടുള്ള വെയിറ്റ് പെർസെൻറ്റേജിൻ്റെ വാല്യൂസാണിത്. നമുക്കറിയാം നമുക്ക് തന്നിരിക്കുന്ന മിക്സ്ചറിലെ വെയിറ്റ് പെർസെൻറ്റേജ്, തന്നിരിക്കുന്ന മിക്സ്ചറിൽ എത്ര പെർസെൻറ്റേജ് സി എച്ച് സി എത്ര ഉണ്ട്, എത്ര പെർസെൻറ്റേജ് സി എച്ച് ത്രീ സി ഒച്ച് ഉണ്ട് എന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ തന്നിരിക്കുന്നതിൽ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയത് ഡിവൈഡഡ് ബൈ ടോട്ടൽ ഇൻറ്റു 100, രണ്ടിൻ്റെയും കൂടി സമ്മ് ഡിവൈഡഡ് ബൈ ഇൻറ്റു 100 ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ ഇതിൻ്റെ വെയിറ്റ് പെർസെൻറ്റേജ് ഓഫ് സി എച്ച് സി എൽ ത്രീ കിട്ടുക. അതായത് 47% ആണ്. അതുപോലെ തന്നെ അസറ്റിക് ആസിഡും ചെയ്യുക, അത് 52% ആണ്. ഓക്കെ, ഇത് രണ്ടും കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് 100 കിട്ടുന്നുണ്ട്. ശരിയല്ലേ.
ഇതാണ് നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പം ഇത്രയാണ് ഇതിൻ്റെ